ഹലോ എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് ഹോട്ടലിലൊക്കെ കഴിക്കുന്ന മാതിരിയുള്ള കാട ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം നമുക്ക് കാടമുട്ട എടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കണം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം ഒരു കുക്കറിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം ഒരു മൂന്ന് ഉള്ളിയാണ് എടുത്ത് വെച്ചത് പിന്നെ നമുക്ക് അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം ഒരു സ്പൂൺ മുളക് പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മീറ്റ് മസാല ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് വിസിലടിയാൻ വേണ്ടി വെക്കാം ഒരു മൂന്ന് വിസിലായാൽ നമുക്ക് ഓഫാക്കി കൊടുക്കാം നമ്മളൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട് നമുക്കതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം അതിലേക്ക് വലിയൊരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം നല്ല ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം ഒരു സ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇനി നമ്മൾ പുഴിഞ്ഞു വെച്ച കാടമുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഒന്ന് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം കാടമുട്ട നന്നായി ഫ്രൈ ആയിട്ടുണ്ട് അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടിട്ട് നമ്മൾ കുക്കറിൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട് അത് നമുക്കൊന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ഈ മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം ഉള്ളി നന്നായി വാടി നന്നായി വന്നിട്ടുണ്ട് മറ്റ് നമ്മൾ കുറേ നേരം ഉള്ളി വാട്ടേണ്ട ഒരു ആവശ്യം വരുന്നില്ല കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിലടിച്ചു കഴിഞ്ഞാൽ നന്നായി വാടി വരും നമുക്ക് കുക്കറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അത് നമുക്ക് ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം ഒരു സ്പൂൺ ചില്ലി സോസും ഒരു സ്പൂൺ ടൊമാറ്റോ സോസും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം നന്നായി വറ്റി വരുന്നുണ്ട് നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം എരിവൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് ഗ്രേവി വറ്റി വരാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കുറച്ച് നേരം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം അതിലേക്ക് നമുക്കൊരു അര സ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം പിന്നെ നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം നമ്മുടെ കാട ഫ്രൈ റെഡി ആയിട്ടുണ്ട് നന്നായി വറ്റിയതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട് നല്ല ടേസ്റ്റാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ നമ്മുടെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അത്ര ടേസ്റ്റാണ് നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഇനി നമുക്കതിലേക്ക് കാട ഇട്ട് കൊടുക്കണം മല്ലിച്ചപ്പ് വീട്ടിലുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട് നല്ല ടേസ്റ്റാണ് ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും താങ്ക് യു